ಅವರ್ ರೆಸ್ಪಾನ್ಸಿಬಿಲಿಟಿ ಟು ಚಿಲ್ಡ್ರನ್ ಯೋಜನೆಯ ಅಂಗವಾಗಿ ಕುಂಜತೂರು ಹೈಸ್ಕೂಲ್ನಲ್ಲಿ ಸ್ಮಾರ್ಟ್ ಕ್ಯಾಂಪ್ ನಡೆಯಿತು. ಮಕ್ಕಳಲ್ಲಿ ಸದಾಭಿರುಚಿಯ ಮನೋಭಾವವನ್ನು ಬೆಳೆಸಲು ಹಾಗೂ ಮಕ್ಕಳ ಸರ್ವತೋಮುಖ ಬೆಳವಣಿಗೆಯ ಉದ್ದೇಶದೊಂದಿಗೆ 3 ದಿನಗಳ ಈ ಕ್ಯಾಂಪ್ ಅನ್ನು ಆಯೋಜಿಸಲಾಗಿದೆ. ಪಿಟಿಎ ಅಧ್ಯಕ್ಷರಾದ ಯೋಗೇಶ್ ಕಾರ್ಯಕ್ರಮದ ಅಧ್ಯಕ್ಷತೆಯನ್ನು ವಹಿಸಿದ್ರು. ಕಾರ್ಯಕ್ರಮದ ಔಪಚಾರಿಕ ಉದ್ಘಾಟನೆಯನ್ನ ಮಂಜೇಶ್ವರ ಎಎಸ್ಐ ಜ್ಯೋತಿ ಬಸು ನೆರವೇರಿಸಿದ್ರು. ವಾರ್ಸಿಯ ಜಿಲ್ಲಾ ನೋಡಲ್ ಆಫೀಸರ್ ಸಿಬಿರ್ ಮುಖ್ಯ ಅತಿಥಿಯಾಗಿದ್ರು. ಪ್ರತ್ಯೇಕವಾಗಿ ಹೈಸ್ಕೂಲ್ಗಳಲ್ಲಿ ನಡೆಸ್ತಾ ಇದೆ. ನನಗೆ ತಿಳಿದ ಪ್ರಕಾರ ಕಾಸರಗೋಡು ಜಿಲ್ಲೆಯ ಸಾಮಾನ್ಯ 20 ಹೈಸ್ಕೂಲ್ಗಳಲ್ಲಿ ಈ ORC ಕಾರ್ಯನಿರ್ವಹಿಸ್ತಾ ಇದೆ. ಹಾಗೆ ಅದರ ಚಟುವಟಿಕೆಗಳ ಭಾಗವಾಗಿ ನಾವು ಸ್ಮಾರ್ಟ್ 40 ನಮ್ಮ ಬ್ಯಾನರ್ನಲ್ಲಿ ಕೂಡ ಇದೆ. ಸ್ಮಾರ್ಟ್ 40 ಎನ್ನುವಂತ ಹೆಸರಿನ ಈ ಕ್ಯಾಂಪ್ ನಮ್ಮಲ್ಲಿ 3 ದಿವಸಗಳು ನಡೀತಾ ಇದೆ. ಇವತ್ತು, ನಾಳೆ, നാടിന് പ്രിയപ്പെട്ട കുട്ടികളെ, അപ്പോൾ നമ്മുടെ ORC ഇതിന്റെ ലീഡർഷിപ്പ് വഹിക്കുന്നത് ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് ആണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ ഏകദേശം 20 സ്കൂളുകളിൽ ആണ് ഈ ORC പ്രവർത്തിക്കുന്നത്. അപ്പോൾ കുട്ടികളെ നല്ല കാര്യങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാം, ഇതൊക്കെ DCPO ആണ് നടത്തുന്നത്. അപ്പൊ DCPOന്റെ ഓഫീസേഴ്സ് ഇവിടെ എത്താനുണ്ട്. ഈ 3 ദിവസത്തെ ക്യാമ്പിന്റെ എല്ലാ ലീഡർഷിപ്പ് വഹിക്കുന്നത് അവരാണ്, DCPO ആണ്. കോഴിക്കോട് സിറ്റിയിൽ ഇങ്ങനെ ഒരു പരിപാടി പോലീസ് ആവശ്യത്തിന് നടത്താറുണ്ട്. അതുകൊണ്ട് ഇതുമായിട്ട് ഈ ഉദ്ദേശമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല, മറ്റ് ബോംബെയിലുള്ള മയക്കുമരുന്ന് അതുപോലുള്ള കാര്യങ്ങളുമായിട്ട് സ്കൂൾ ബോർഡ് വരുന്ന ആൾക്കാരെ തട്ടി ഓടിക്കാൻ വേണ്ടിയിട്ടില്ല. അതിന്റെ പോലീസ് നടപ്പിലാക്കിയ ആളുകളുണ്ട്. ഇവിടെ ഇപ്പോൾ വന്നതിന് ശേഷമാണ് ഈ സ്കൂളിൽ നടപ്പിലാക്കുന്ന അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ എന്താണെന്ന് ഓർഗനൈസേഷനെ മനസ്സിലാക്കുന്നത്. എന്തായാലും സ്മാർട്ടായ 40 വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് ഇത്തരത്തിൽ 3 ദിവസത്തേക്കുള്ള ഒരു ട്രെയിനിങ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അത് ആരെ മനസ്സിൽ വന്ന ആശയമായാലും വളരെ നല്ല രീതിയിലുള്ള